സ്ത്രീയില്ലാത്ത മാതൃഭൂമി, കൽപ്പറ്റ നാരായണൻ. ആദ്യം എഴുത്തുകാരനെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ലേഖനത്തിലേക്ക് വരാം. കൽപ്പറ്റ നാരായണൻ സാഹിത്യ വിമർശകൻ, സാംസ്കാരിക നിരീക്ഷകൻ, നോവലിസ്റ്റ്, കവി, ഉപന്യാസകാരൻ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ പ്രസിദ്ധനാണ്. മാധ്യമം ആഴ്ചപ്പതിപ്പിലും മലയാള മനോരമയിലും ബുധപക്ഷം, ഈ കണ്ണടയൊന്ന് വെച്ചു നോക്കൂ തുടങ്ങിയ കോളങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. കൽപ്പറ്റ നാരായണൻ്റെ കവിതയുടെ ജീവചരിത്രം എന്ന വിമർശന ഗ്രന്ഥത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിലൊരു ലേഖനമാണ് സ്ത്രീയില്ലാത്ത മാതൃഭൂമി. കവിതയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. എന്താണ് കവിത? എന്തിനാണ് കവിത? കവിതയിലെ സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ടോ? അവരുടെ ഉയർച്ച, താഴ്ച, അവരുടെ അവഗണന എങ്ങനെയൊക്കെയാണ് എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ലേഖനമെന്ന് പറയാം. മലയാളത്തിലെ കാവ്യ പാരമ്പര്യത്തിൻ്റെ കവികളെ എല്ലാം കോർത്തിണക്കുന്നുണ്ട് ഇതിൽ. സ്ത്രീയില്ലാത്ത മാതൃഭൂമി എന്ന പ്രയോഗം തന്നെയാണ് ഈ ലേഖനത്തിൻ്റെ പ്രധാന ആശയം. മലയാളി സ്ത്രീ എന്തുകൊണ്ട് സുഗന്ധദ്രവ്യങ്ങൾ പൂശി പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് പുറത്തിറങ്ങുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. അദൃശ്യയാണ് എന്ന തോന്നൽ സ്ത്രീയുടെ ഉള്ളിലുണ്ട്. അതിനാൽ ദൃശ്യയാകാൻ അവൾ ശ്രമിക്കും. വീടിൻ്റെ അകത്തളങ്ങളിൽ അദൃശ്യയാക്കപ്പെട്ട സ്ത്രീ സർവാഭരണ വിഭൂഷിതയായി പുറത്തിറങ്ങാൻ കൊതിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് അണിഞ്ഞൊരുങ്ങലെന്ന് പറയാം. നമ്മുടെയൊക്കെ ജീവിത യാഥാർത്ഥ്യവുമായി ചേർത്താണ് ലേഖനം അവതരിപ്പിച്ചിരിക്കുന്നത്. നോക്കുക, വീടുകളിൽ പരിചയമില്ലാത്ത ആരെങ്കിലും വരുമ്പോൾ ഇവിടെ ആരുമില്ലേ എന്നവർ ചോദിക്കാറുണ്ട്. അകത്ത് സ്ത്രീ ഉണ്ടെങ്കിലും ഇവിടെ ആരുമില്ലെന്ന് മറുപടി കൊടുക്കാറുമുണ്ട്. സ്വന്തം സ്വത്വത്തെ വെളിപ്പെടുത്താൻ അവൾക്കവിടെ കഴിയുന്നില്ല. അവിടെ പുരുഷനെ മാത്രം ആളായി കാണുകയാണ്. നാട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് നോക്കുക. കൂടാതെ ഈ ലേഖനം പ്രധാനമായും ശ്രമിക്കുന്നത് പ്രശസ്ത കവയത്രിയായ ബാലാമണിയമ്മയെ ഉന്നത സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനാണെന്ന് പറയാം. മാതൃഭൂമി എ നാഷൻ വിത്തൗട്ട് വുമൺ എന്ന പേരിൽ മനീഷ് ഛയുടെ ഒരു സിനിമയും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. മുൻഗണന ലഭിക്കാത്തവരായി സ്ത്രീകൾ മാറുന്നതിന് കാരണം എന്താണ്? മുറിയെ റുക്കേസർ എന്ന അമേരിക്കൻ എഴുത്തുകാരി സ്ത്രീയെ കാണാഞ്ഞതാണ് പുരുഷൻ ചെയ്ത മഹാപാപം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഈഡിപ്പസ് റെക്സ് എന്ന കഥ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കഥ മുഴുവനായിട്ട് പറയുന്നില്ലെങ്കിൽ ആ കഥയുടെ ചുരുക്കമൊന്നും ഇവിടെ പറയാം. ഗ്രീക്ക് പുരാണ കഥാപാത്രമാണ് സോഫോക്ലിസിൻ്റെ ഈഡിപ്പസ് റെക്സ്. സ്വന്തം അച്ഛനെ വധിച്ച് അമ്മയെ വിവാഹം കഴിക്കുന്ന മകൻ എന്ന പ്രവചനവുമായി ജനിച്ചു വീഴുന്നവനാണ് ഈഡിപ്പസ് റെക്സ്. അങ്ങനെ സംഭവിക്കാതിരിക്കാനായി തീപ്സിലെ രാജാവായ ലയസ് തൻ്റെ രാജ്യത്തിലെ ബ്രിത്തിൻ്റെ കയ്യിൽ ആ കുഞ്ഞിനെ കൊല്ലാൻ ഏൽപ്പിക്കുകയാണ്. എന്നാൽ ബ്രിത്തിന് അതിനെ കൊല്ലാൻ തോന്നിയില്ല. ആ കുഞ്ഞിനെ ദൂരെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് അയാൾ ഉപേക്ഷിക്കുന്നു. ഹോളിപ്പസ് രാജാവും നെപ്പോസ് രാജ്ഞിയും ആ കുഞ്ഞിനെ എടുത്തു വളർത്തുന്നുണ്ട്. കാലങ്ങൾക്ക് ശേഷം ആ നാട്ടിൽ ആട്ടിടയന്മാരുമായി തീപ്സിലെ ലയസ് രാജാവ് ഒരു സംഘർഷമുണ്ടായി. ലയസ് രാജാവ് വേഷം മാറിയായിരുന്നു അവിടെ എത്തിയത്. സ്വന്തം പിതാവാണെന്ന് തിരിച്ചറിയാതെ ഈഡിപ്പസ് ലയസ് രാജാവിനെ വധിക്കുന്നു. അങ്ങനെ ഈഡിപ്പസ് തീപ്സിലെ രാജാവായി മാറുന്നുണ്ട്. അവിടുത്തെ രാജ്ഞിയെ വിവാഹം ചെയ്ത് രണ്ട് കുട്ടികളും ഉണ്ടായി. അപ്പോഴും അത് അമ്മയാണെന്ന് അയാൾക്കറിയില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ തീപ്സിലൊരു മഹാവ്യാധി വന്നുപെട്ടു. മരുന്നോ വൈദ്യനെയോ കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. അതിന് കാരണം അന്വേഷിച്ച ഈഡിപ്പസ് സത്യം മനസ്സിലാക്കുകയാണ്. ഈഡിപ്പസ് തന്നെയാണ് ആ വ്യാധിയുടെ കാരണമെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. സ്വന്തം അച്ഛനെ വധിച്ച് അമ്മയെ വിവാഹം കഴിച്ചവനാണെന്ന തിരിച്ചറിവ് അയാളെ തകർക്കുന്നുണ്ട്. ജോക്കസ്റ്റ എന്ന രാജ്ഞി എന്ന് പറഞ്ഞാൽ ഈഡിപ്പസിൻ്റെ അമ്മ, ഈ വിവരം അറിഞ്ഞ നിമിഷം തന്നെ തൂങ്ങി മരിച്ചു. തൻ്റെ അമ്മയുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു പിന്ന് ഊരിയെടുത്ത് സ്വന്തം കണ്ണുകൾ കൊത്തിപ്പൊട്ടിക്കുകയാണ് ഈഡിപ്പസ്. ഈ ലോകം ഇനി എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അന്ധനായി അയാൾ തെരുവിൽ അലയുമ്പോൾ സ്ഫിങ്സിനെ കാണുന്നു. അത് പാഠഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടിയ ചോദ്യത്തിന് ഉത്തരമായി, അയാൾ ചോദിക്കുന്ന നാല് ചോദ്യം ഉണ്ടല്ലോ, അതിനുത്തരമായി
മനുഷ്യൻ മാൻ മാൻ എന്ന് MAN എന്ന് ഈഡിപ്പസ് ഉത്തരം പറഞ്ഞപ്പോൾ ആ ഉത്തരത്തിൽ സ്ത്രീ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ അത് സ്വീകാര്യമാകുന്നില്ല. സ്ത്രീയെ മനുഷ്യനായി, അതായത് മാൻ എന്നുള്ള പ്രയോഗത്തിൽ, മാൻ എന്ന പ്രയോഗത്തിൽ പരിഗണിക്കുന്നില്ലെന്ന് നോക്കണം. അതേപോലെ സ്ത്രീയെ വെറുമൊരു ശരീരം മാത്രമായാണ് ഈഡിപ്പസ്മാരായ പുരുഷവർഗം കാണുന്നത് എന്നും ഫ്രോയിഡ് ഈഡിപ്പസ് തന്നെയാണെന്നും കൽപ്പറ്റ നാരായണൻ പറയുന്നുണ്ട്. ഈഡിപ്പസിൻ്റെ ശാപഭാരം വഹിക്കുന്നവരായി എല്ലാ പുരുഷന്മാരെയും അദ്ദേഹം കാണുന്നു. അതുപോലെ ഓരോ കേരളീയനിലും പരശുരാമൻ്റെ ശാപവുമുണ്ടെന്ന് അവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈഡിപ്പസ് അറിയാതെ ചെയ്ത തെറ്റാണെങ്കിൽ പരശുരാമൻ കുടില ബുദ്ധിയുള്ള ഈഡിപ്പസ് ആണെന്ന് കൽപ്പറ്റ കണ്ടെത്തുന്നു. ആശയം അവിടെ നിന്ന് പറയാം. ഈ ആശയം വ്യക്തമാക്കാനായിട്ടാണ് ബാലാമണി അമ്മയുടെ മഴുവിൻ്റെ കഥ എന്ന കവിത അദ്ദേഹം എടുത്തിരിക്കുന്നത്. അതെ നോക്കാം. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും മകനായ പരശുരാമൻ മഴു ആയുധമാക്കിയവനായിരുന്നു. പാതിവ്രത്യത്തിൻ്റെ പ്രതീകമായിരുന്നു രേണുക. ഒരിക്കൽ അവൾ പൊയ്കയിൽ പ്രേമലോലരായി കുളിച്ച് രസിക്കുന്ന ഗന്ധർവന്മാരെ കാണാനിടയായി. അല്പസമയം ആ കാഴ്ചയിൽ അവൾ തൻ്റെ നഷ്ടാഹ്ലാദത്തെ ഓർത്തു. തനിക്ക് ലഭിക്കാത്ത ആ ജീവിതം ഒന്നവൾ ആസ്വദിച്ചത് വലിയ തെറ്റായിപ്പോയി. അത് വലിയ പാപമായിട്ടാണ് ജമദഗ്നി മഹർഷി കണ്ടത്. അങ്ങനെ പാപിയായ ആ അമ്മയെ വധിക്കാൻ അച്ഛൻ കൽപ്പിക്കുകയാണ്. 5 മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. 4 മക്കളോട് പറഞ്ഞപ്പോഴും അവരത് സ്വീകരിച്ചില്ല. 5-ാമത്തെ പുത്രനായ പരശുരാമൻ തൻ്റെ അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കുകയാണ്. തൻ്റെ കയ്യിലുള്ള പരശുകൊണ്ട് അമ്മയുടെ കഴുത്തറുത്ത് ഇടുകയാണ് പരശുരാമൻ. അതിൽ സന്തോഷവാനായ ജമദഗ്നി മഹർഷി മകനോട് വരം എന്തു വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ അമ്മ എന്നും അച്ഛൻ്റെ മനസ്സിൽ പതിവ്രതയായിരിക്കണമെന്നാണ് ആ മകൻ ആവശ്യപ്പെടുന്ന വരം. പിന്നീട് തൻ്റെ പാപഭാരത്താൽ മഴു ദൂരേക്കെറിയുകയാണ്. അങ്ങനെ പച്ച നാക്കില പോലുള്ള കേരളമുണ്ടായി എന്ന് ഐതിഹ്യത്തെ ഈ കവിതയിൽ ബാലാമണിയമ്മ പറയുന്നുണ്ട്. പരശുരാമൻ്റെ ശാപഭാരമേറ്റ് ഏറ്റുവാങ്ങിയാണ് ഓരോ പുരുഷനും ഇവിടെ ജനിച്ചു വീഴുന്നത്. സ്ത്രീക്ക് അവളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ പ്രകടിപ്പിക്കാനുള്ള അവസരം പോലും ഇല്ല. എന്നാൽ തൻ്റെ മകളായ മാധവിക്കുട്ടി അങ്ങനെയായിരുന്നില്ല. എല്ലാം പ്രകടിപ്പിച്ചവളാണെന്നും അത് ബാലാമണിയമ്മയിൽ മാറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നും കൽപ്പറ്റ കണ്ടെത്തുന്നുണ്ട്. മലയാളത്തിലെ നിരൂപകരായ പരശുരാമന്മാർ ബാലാമണിയമ്മയെ നിശബ്ദയും ദീനയുമാക്കി എന്നാണ് കൽപ്പറ്റയുടെ മറ്റൊരു നിരീക്ഷണം. പ്രശസ്തരായ കവികൾക്കൊപ്പം നിൽക്കാൻ അവരുടെ കവിതകൾക്ക് കഴിയുന്നുണ്ട്. എന്നിട്ടും മലയാള പുരുഷകാവ്യലോകം അതിനെ താഴെ നിർത്തിയെന്ന് പറയാം. ദരിദ്ര കേരളത്തെ നേർക്കാഴ്ചയായി ബാലാമണിയമ്മ കവിതയിലൂടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മാതൃത്വത്തിൻ്റെ, സ്ത്രീത്വത്തിൻ്റെ മകുടമായി മാറിയ ബാലാമണിയമ്മയെ താഴ്ത്തിക്കെട്ടിയ പുരുഷ കവികളിൽ നിന്ന് പ്രായശ്ചിത്തം ചെയ്യുന്ന രീതിയാണ് ഈ ലേഖനത്തിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ക്ഷമ ചോദിക്കുകയാണ് ഇവിടെ കൽപ്പറ്റ എന്ന് പറയാം. കളങ്കമറ്റ കൈ എന്ന കവിതയിൽ ഒരു വരി അവിടെ പറയുന്നുണ്ട്. അതിൽ തൊട്ടിലാട്ടുന്ന അമ്മയുടെ കൈകൾ തട്ടി മാറ്റുന്ന മകനെ അവിടെ കാണിക്കുന്നുണ്ട്. അതും ഇവിടെ പരിശോധിക്കുകയാണെങ്കിൽ മറ്റർത്ഥ തലങ്ങളിലേക്ക് നയിക്കും. തട്ടിമാറ്റപ്പെട്ടവൾക്ക് ശപിക്കാനും കൽപ്പിക്കാനും അധികാരമില്ലല്ലോ. അങ്ങനെ ആശയങ്ങൾ ഒരുപാട് പറയേണ്ടി വരും. എന്തുകൊണ്ടായിരിക്കാം കൽപ്പറ്റ നാരായണൻ അത് വിശദീകരിക്കാതെ പെട്ടെന്ന് ലേഖനം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്? അതുകൊണ്ട് കവിത എന്നും വളരുന്ന ഒരു ഊർജ്ജസ്വലത ആകണമെന്ന് ലേഖനത്തിൻ്റെ അവസാനത്തിൽ കൽപ്പറ്റ നാരായണൻ പറയുന്നുണ്ട്.